എല്ലാരും പറയുന്നത് പോലെ പെണ്ണിന് പകരം വണ്ടിയെ സ്നേഹിച്ചു എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഒരുപക്ഷെ ആ പെണ്ണിനേക്കാൾ ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്നത്, സ്നേഹിക്കുന്നത് എന്റെ വണ്ടികളെ. ഹലോ മച്ചന്മാരെ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമ്മളിന്ന് വന്നിരുന്നത് കിട്ടിയ മോഡ് റിവ്യൂ ആയിട്ടാണ്. നമ്മുടെ ചാനലിലെ ആദ്യത്തെ മോഡ് റിവ്യൂ. അത് നമ്മുടെ KBRൻ്റെയും നെറ്റ്വർക്ക് ഗെയിമിങ്ങിൻ്റെയുമാണ്. കൊണ്ടോടി BS4 ആണ്. അതിൻ്റെ കറക്റ്റ് നെയിം എനിക്കറിയത്തില്ല. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക. അത് ഓളാക്കിയിട്ടായിരുന്നു നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. ഇതാണ് നമ്മുടെ മോഡ്. നല്ല ഫിനിഷിങ് തന്നെ ചെയ്തിട്ടുണ്ട്. ലൈറ്റൊക്കെ ആണെങ്കിലും നല്ല പക്ക ഇതാണ്. പിന്നെ മോഡിനെ പറ്റി പറയാൻ വലിയ ഇതൊന്നുമില്ല. നമ്മൾ പ്രൈവറ്റ് പ്ലസ് ഫാനാണില്ല. എല്ലാ ഫിനിഷിങ് തന്നെ ചെയ്തിട്ടുണ്ട്. ആനിമേഷൻ കീസ് 2 ആനിമേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ആനിമേഷൻ കീ കവള ഓപ്പൺ ആവുന്നതാണ്. സെക്കൻഡ് ആനിമേഷൻ മറ്റേ മേളിലെ എയർ വിൻഡോസ് ആണ്. കറക്റ്റ് പേര് എന്താ പറയുന്നത് എനിക്കറിയത്തില്ല. എയർ വിൻഡോസ് ഓപ്പൺ ആവുന്നതാണ്. അത് കാണിച്ചു തരാം. ബാഗിലെ ഫ്രണ്ടിലും 2 ഓപ്പൺ ആവുന്നുണ്ട്. പിന്നെ ഡോർ വരുന്നത് എയർ ഡോറാണ് വരുന്നത്. എയർ ഡോറാണ് വരുന്നത്. പിന്നെ പക്ക സൈഡൊക്കെ ആണെങ്കിൽ പക്ക ഇതിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് എനിക്ക് ഒരു തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഒരു 3 ആനിമേഷൻ കൂടെ കൊടുക്കായിരുന്നു. ഷട്ടർ ഓപ്പൺ ആകുന്നു, താഴ്ന്ന് ഓപ്പൺ ആകുന്ന അവിടെ ഒരെണ്ണം കൊടുക്കായിരുന്നു. അവിടെ കൊടുക്കായിരുന്ന പക്ക ഒരു പ്രൈവറ്റ് ബസ്സിൽ ഇരിക്കുക തന്നെ കിട്ടിയാണ്. അതൊന്നും കുഴപ്പമില്ല. അതുകൊണ്ട് പറ്റാവുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഈ മോഡ് ഡൗൺലോഡ് ചെയ്യുന്ന ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. അകത്താണെങ്കിലും 2 വയസ്സാണെങ്കിലും പക്കയായിട്ട് കാണാൻ പറ്റുന്നത് കുഴപ്പമില്ല. പിന്നെ KBRനും നെറ്റ്വർക്ക് ഗെയിമിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. GPS ഒക്കെ ആണെങ്കിലും നന്നായിട്ട് കുഴപ്പമില്ല. സ്പീഡോമീറ്ററൊക്കെ വർക്ക് ചെയ്യുന്ന സ്റ്റീറിംഗ് ഒക്കെ ആണെങ്കിലും ലൈലാൻഡിൻ്റെ സ്റ്റീറിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ മേളിലൊരു മിററും കൂടെ കൊടുത്തിട്ടുണ്ട്. അതും പക്കയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ബൈക്കിനൊക്കെ പക്കയാണ്. കിട്ടുന്നുണ്ട്, പക്കയായിട്ട് നിൽക്കുന്നൊക്കെ ഉണ്ട്. സ്പീഡ് പെട്ടെന്ന് കയറുന്നുണ്ടോ, ഗിയറൊക്കെ പെട്ടെന്ന് കയറുന്നുണ്ട്, മാറുന്നുണ്ട്. സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ഇട്ടിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് കയറിപ്പോകും. ഞാൻ ഇൻറ്റീരിയർ കാണിക്കുക, ഉൾവശമൊക്കെ കാണിക്കുക. ക്യാമറ വ്യൂ ആയിട്ട് കാണാൻ പറ്റത്തില്ല. ഇറങ്ങി തന്നെ കാണിക്കാൻ എനിക്ക് ഇറങ്ങി കാണിക്കാം കേട്ടോ. നമുക്ക് ഇറങ്ങാനേ പറ്റത്തുള്ളൂ. പരമാവധി നോക്കി കാണാൻ പറ്റുമെന്ന് എനിക്ക് ഇറങ്ങി കാണുക. പിന്നെ ഈ വോയിസിനൊക്കെ ഇതൊക്കെ കുഴപ്പങ്ങളൊക്കെ കാണും ബാക്ക്ഗ്രൗണ്ടും. പിന്നെ ഇത് ആദ്യത്തെ ഇതാണ്, നിങ്ങളെല്ലാം ഒന്ന് ക്ഷമിക്കുക. നമുക്ക് രാത്രിയിലെ വ്യൂ ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഈ ഹെഡ്ലൈറ്റൊക്കെ ആണെങ്കിൽ പക്ക ഒരു കുഴപ്പമില്ല. ഇത് പറയാനായിട്ടൊന്നുമില്ല, കുഴപ്പമില്ല. ഷട്ടറും കൂടെ വെക്കുമായിരുന്നെങ്കിൽ ഇതിലൂടെ ഇതുകൊണ്ടാണ്. എയർ ഡോറാണ് പറഞ്ഞിട്ട്, എയർ ഡോറാണ്. പ്രത്യേകിച്ച് വലിയ ഇതൊന്നും ഇല്ല ഗൈസ്. നമുക്കിനി വണ്ടി ഒന്ന് ഓടിച്ച് നോക്കാം, കുഴപ്പമുണ്ടോ എന്നൊക്കെ നോക്കാം. കൺട്രോളും വലിയ കുഴപ്പമൊന്നുമില്ല ഗൈസ്. പിന്നെ നെറ്റ്വർക്ക് ഗെയിമിൻ്റെയും KBRൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. പിന്നെ നമുക്ക് നൈറ്റ് മോഡായിട്ട് പോയി നോക്കാം. അപ്പോൾ നമുക്ക് നൈറ്റ് മോഡിലോട്ട് പോകാം. അപ്പോൾ ഗൈസ് നമ്മൾ നൈറ്റ് മോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഹെഡ്ലൈറ്റ് ഒന്ന് നോക്കാം. ഹൈഡ് നോക്കിയിട്ടുണ്ട്. വലിയ പ്രശ്നം ലൈറ്റ് വർക്കിംഗ് ഒന്നും ഇല്ലെങ്കിലും പ്രൈവറ്റ് മോഡാണ്, അപ്പോൾ അത്ര ലൈറ്റ് വർക്കിംഗ് ഒക്കെ കാണത്തുള്ളൂ. ഉള്ളിലേക്കൊക്കെ ആണെങ്കിലും ഇത് കൊടുത്തിട്ടുണ്ട്. മസാഡ് ഓൺ ആക്കുമ്പോഴും വലിയ ലൈറ്റ് വർക്കിംഗ് ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇത്ര ലൈറ്റൊക്കെ പോരെ. പ്രൈവറ്റ് ബസ്സും കൂടെ ആണ്, വലിയ കുഴപ്പമൊന്നുമില്ല. കാണാനും ലുക്കുണ്ട്, കുഴപ്പമില്ല. ഒന്ന് ഓടിച്ച് നോക്കാം എന്താ ലൈറ്റിൻ്റെ ഇതൊക്കെ. കുഴപ്പമൊന്നുമില്ല. ഉള്ളിൽ ഇൻറ്റീരിയറൊക്കെ കാണാൻ പറ്റുന്നുണ്ട്.
ഉള്ളിലിരുന്ന് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ സൈഡിൽ നിന്നാണോ മറ്റേ ലൈറ്റിൻ്റെ ഇരുന്നോ ഡൗട്ടുണ്ട്. അത് എനിക്ക് തോന്നിയതായിരിക്കും. നമുക്ക് സ്പീഡ് ടെസ്റ്റിലേക്ക് പോകാം. 4ാമത്തെ ഗിയറിൽ ഇപ്പോൾ 5ാമത്തെ ഗിയർ വീണിട്ടുണ്ട്. 6th ഗിയർ എത്തിയിട്ട് പറയാം കേട്ടോ. 200 അടിക്കും ഗൈസ്. 203 ടോപ്പ് സ്പീഡ്. ഒന്ന് നോക്കാം. എൻ്റെ 203 കണ്ടിച്ചത്. പിന്നെ വണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇടിച്ചായിരുന്നു. ഞാൻ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. 150, 154, 157 എത്തിയിട്ടുണ്ട്. 162, 165, 172, 73, 74, 75 ഒക്കെ ആയിട്ടുണ്ട്. 189, 190 അടിച്ചു. 95 അടിച്ചു ഗൈസ്. 200 അടിച്ചു ഗൈസ്. 200 അടിച്ചിട്ടുണ്ട്. 201, 202, 203 എത്തിയപ്പോഴാണ് നമ്മൾ വണ്ടി ഒന്ന് ഇടിച്ച് നമ്മൾ വീണർ മറന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതിനും വരെ എല്ലാവർക്കും ഗുഡ് ബൈ മച്ചാന്മാരെ. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, പരമാവധി സപ്പോർട്ട് ചെയ്യുക.